ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കേരള ക്യുസിനിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കപ്പി കാച്ചാതെയും ഈസ്റ്റും സോഡാപ്പൊടി ഇടാതെയും പൂ പോലെ സോഫ്റ്റായ അപ്പം റെഡിയാക്കാം. 2 ഗ്ലാസ് പച്ചരിക്ക് 1 ഗ്ലാസ് ഡൊപ്പിയരി, അതായത് ഇഡ്ഡലി ദോശയ്ക്ക് യൂസ് ചെയ്യുന്ന അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം സോഫ്റ്റാകാൻ വേണ്ടി ഞാൻ ചേർക്കുന്നത് 1 ടീസ്പൂൺ ഉള്ളിവയും 2 ടേബിൾസ്പൂൺ ഉഴുന്നുമാണ്. 5 മണിക്കൂർ കുതിർത്തതിന് ശേഷം ഗ്രൈൻഡറിലോ മിക്സിയിലോ നന്നായി അരച്ചെടുക്കാം. അരയ്ക്കുമ്പോൾ തന്നെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. തേങ്ങയോ ചോറോ ഒന്നും ചേർത്ത് അരച്ചിട്ടില്ല. ഇപ്പോൾ ചൂടുകാലം ആയതുകൊണ്ട് പെട്ടെന്ന് മാവ് പുളിക്കും. ഞാൻ 7 മണിക്കൂർ പുറത്ത് വെച്ച ശേഷം രാത്രി ഫ്രിഡ്ജിൽ വെച്ചതാണ്. രാവിലെ മാവെടുത്തു കറക്റ്റായി പുളിച്ചിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കറക്റ്റ് പാകത്തിന് കലക്കിയെടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ ആപ്പച്ചട്ടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ചട്ടി ചൂടായ ശേഷം 1 തവി മാവ് ഒഴിച്ച് ചുറ്റിച്ചു കൊടുത്ത് അടച്ച് വയ്ക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. ചുറ്റും ബ്രൗൺ കളറൊക്കെ ആയി, നന്നായി വന്നിട്ടുണ്ട്. എല്ലാം നമുക്ക് ഇതുപോലെ ചുട്ടെടുക്കാം. തീ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വയ്ക്കാം. നല്ല പൂ പോലെ സോഫ്റ്റാണ്, നന്നായി ചുവന്നിട്ടും ഉണ്ട്. വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഉലുവയും ഉഴുന്ന് മാത്രമേ അരിയുടെ കൂടെ ചേർത്തിട്ടുള്ളൂ. എല്ലാവരും ഒരിക്കലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. സ്റ്റൂവും മുട്ടക്കറിയും ഒക്കെ കൂട്ടി കഴിക്കാൻ നന്നായിരിക്കും. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ തേങ്ങാപ്പാലിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാരയോ ശർക്കരയോ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ ഡിഷുമായി വീണ്ടും കാണാം. Bye.